ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് നമ്മളെ നീലഗിരി മൗണ്ടൻ റെയിൽവേയിൽ ഒരു യാത്ര. ഒരുപാട് സന്തോഷവും നല്ല കണ്ണിന് നല്ല കാഴ്ചകളൊക്കെയായി നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ അതിലെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോവുകയും ചെയ്യാം. കോയമ്പത്തൂർ മേട്ടുപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഊട്ടിയിലേക്ക് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് നേരത്തെ നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നാൽ അവിടെ റിസർവേഷൻ ഇല്ലാതെ കുറച്ച് ടിക്കറ്റ്സ് ഉണ്ടാവും. ഫസ്റ്റ് പോകുന്ന കുറച്ച് ആൾക്കാർക്ക് അത് കിട്ടും. ട്രെയിൻ ഇങ്ങനെ വരുന്ന ആ ഒരു സൗണ്ട് നല്ല രസം കേൾക്കാൻ. നമ്മൾ ആ കിലുക്കം മൂവിയിൽ രേവതി വന്നിറങ്ങുന്നില്ലേ, ആ ഒരു സീൻ നമ്മളെ മനസ്സിലേക്ക് വരും. ഓൺലൈൻ ബുക്കിങ്ങിന് അന്വേഷിച്ചപ്പോൾ 2 months കഴിഞ്ഞിട്ടേ ഇനി ബുക്കിംഗ് ഉള്ളൂന്നാണ് പറഞ്ഞത്. അപ്പോൾ തീരെ പ്രതീക്ഷയില്ലാതെ അങ്ങോട്ട് പോയത്. പിന്നെ എന്തായാലും അതിൽ കയറാൻ പറ്റി, ആ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ട്രാവൽ ചെയ്യുന്ന ഒരു ഫീലൊന്നും ഉണ്ടാവില്ല. എല്ലാ സ്റ്റേഷനിലും നമുക്ക് ഇറങ്ങാം, ഫോട്ടോസ് എടുക്കുക, ആ സ്ഥലത്തിൻ്റെ ഭംഗി ആസ്വദിക്കാം. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു യാത്ര. രാവിലെ 7:10 ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 12 മണിയൊക്കെ ആയിന് അതവിടെ ഊട്ടിയിലേക്ക് എത്തുമ്പോൾ. എന്നാലും അത്രയും ഒരു സമയം യാത്ര ചെയ്ത യാതൊരു ബുദ്ധിമുട്ടും മക്കൾക്കൊന്നും ഉണ്ടായിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ തിരിച്ചു വരാനും നമുക്ക് ഈ ട്രെയിൻ കിട്ടും. പക്ഷേ നമ്മൾ അവിടെ കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ടതുകൊണ്ട് ഈ ട്രെയിൻ കിട്ടിയില്ല. ബസ്സിലാണ് തിരിച്ചു വന്നത്. കാറിലും ബസ്സിലും ഫ്ലൈറ്റിലും ഒക്കെ യാത്ര ചെയ്യുമെങ്കിലും ഇതേപോലെ ഒരു ട്രെയിൻ യാത്ര വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. കാരണം മക്കൾക്കെല്ലാം ഈ ഒരു തുരങ്കത്തിനുള്ളിൽ കൂടെ ഒക്കെ ട്രെയിന് പോകുമ്പോൾ നല്ല രസം. ഇതേപോലെ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ആ ട്രെയിനിൽ തന്നെ പോകാൻ പറ്റും. അതിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ട്. ഈ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലാണ്. നമ്മൾ ഇപ്പോഴത്തെ ട്രെയിനൊന്നുമല്ല, പണ്ട് കാലത്തൊക്കെ ഉള്ള ഒരു എൻജിൻ്റെ ഒരു സൗണ്ടും. പിന്നെ യാത്രക്കിടയിൽ കുറച്ച് ഫുഡ് നമ്മൾ കരുതി വെക്കുന്നത് നല്ലതാണ്. റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് ബിസ്ക്കറ്റ്സൊക്കെ കിട്ടും അവിടെ നിന്ന് വാങ്ങാൻ. അതും കൂണൂർ സ്റ്റേഷനിൽ, വേറെ എവിടെയും ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മളെ കയ്യിൽ കുറച്ച് വെച്ചാൽ അത് കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ നല്ലതായിരിക്കും. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. വടകരയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിനിൽ പോയി. അവിടെ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് വീണ്ടും ട്രെയിൻ കയറി. മേട്ടുപ്പാളയം ഒരു ദിവസം സ്റ്റേ ചെയ്ത ശേഷമാണ് ഊട്ടിയിലേക്ക് പോയത്. 2 ഭാഗത്തും ഓരോ സീറ്റായിട്ട് ക്ലോസ് ചെയ്ത് ഓരോ കമ്പാർട്ട്മെൻറ്റായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാൻ പറ്റാൻ. ഒരു കമ്പാർട്ട്മെൻറ്റിൽ 10 പേർക്ക് ഇരിക്കാം, ഒരു സീറ്റിൽ 5 ആൾക്ക്.